സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ്. പി എ കെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ, ഷുഗറി നട്സ് ആൻഡ് ചോക്ലേറ്റ്സ്, നിയർ ടൗൺ സ്ക്വയർ, കാളികാവ് റോഡ്, വണ്ടൂർ. ഈ വർഷത്തെ ഹജ്ജ് യാത്രയുടെ ഒരുക്കങ്ങൾ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുരോഗമിക്കുന്നു. മെയ് 21 മുതൽ ജൂൺ 10 വരെയാണ് കേരളത്തിൽ നിന്നുള്ള യാത്ര പ്രതീക്ഷിക്കുന്നത്. യാത്രയുടെ അന്തിമ ഷെഡ്യൂൾ പ്രസിദ്ധീകരിച്ചിട്ടില്ല. സംസ്ഥാനത്ത് 17,768 പേർക്കാണ് ഇത്തവണ അവസരം. ഇതിൽ 7,222 പുരുഷന്മാരും 10,537 സ്ത്രീകളുമുണ്ട്. കൂടാതെ 9 കുട്ടികളും. കരിപ്പൂർ വഴി 10,371 പേരും കണ്ണൂർ വഴി 3,113 പേരും കൊച്ചി വഴി 4,239 പേരുമാണ് യാത്രയാകുക. സംസ്ഥാനത്ത് നിന്നുള്ള 37 പേർ ബംഗളൂരു, 5 പേർ ചെന്നൈ, 3 പേർ മുംബൈ വിമാനത്താവളങ്ങൾ വഴിയും പുറപ്പെടും. ആദ്യമായാണ് സംസ്ഥാനത്ത് നിന്ന് ഇത്രയധികം പേർക്ക് അവസരം ലഭിക്കുന്നത്. കഴിഞ്ഞ വർഷം 11,252 പേർക്കാണ് അവസരം ലഭിച്ചത്. ഒരുക്കങ്ങൾ വിലയിരുത്താൻ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി യോഗം 7 രാവിലെ 11 മണിക്ക് കരിപ്പൂരിൽ ചേരും. ഹജ്ജ് ക്യാമ്പുകളുടെ സംഘാടക സമിതി രൂപവത്കരണ യോഗങ്ങൾ 7:00 മണിക്ക് കരിപ്പൂർ ഹജ്ജ് ഹൌസിലും 9:00 മണിക്ക് കണ്ണൂർ മട്ടന്നൂർ മധുസൂദനൻ സ്മാരക ഗവൺമെന്റ് യു പി സ്കൂളിലും 13:00 കൊച്ചി സിയാൽ അക്കാദമിയിലും ചേരും. രണ്ടാംഘട്ട പരിശീലനം മെയ് 15 പൂർത്തിയാകും. വാക്സിൻ ഗവൺമെന്റ് ആരോഗ്യ കേന്ദ്രങ്ങൾ മുഖേന വിതരണം ചെയ്യുന്നുണ്ട്. തീർത്ഥാടകരുടെ ബാഗേജുകളിൽ പതിക്കുന്നതിനുള്ള പ്രത്യേക സ്റ്റിക്കർ, വനിതാ തീർത്ഥാടകർക്കുള്ള മഫ്ത സ്റ്റിക്കർ വിതരണവും അതാത് കേന്ദ്രങ്ങളിൽ നടക്കുന്നുണ്ട്. ന്യൂസ് ബ്യൂറോ, മലപ്പുറം. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠന രീതി. അഡ്മിഷൻ തുടരുന്നു. ദി ലൈറ്റ് ഇന്റർനാഷണൽ സ്കൂൾ, കോട്ടക്കുന്ന്, വണ്ടൂർ.